ഹലോ, സ്റ്റോറീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ജീവശാസ്ത്രത്തെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൊരു പേരാണ് ഡോഡോ പക്ഷി. വംശനാശം സംഭവിച്ച ജീവികളെ കുറിച്ചിട്ട് പഠിക്കുമ്പോഴാണ് സാധാരണ നമ്മൾ ഈ പക്ഷീനെ കുറിച്ചിട്ട് കേട്ടിട്ടുള്ളത്. സോ ഇതിന് എന്തുകൊണ്ടാണ് വംശനാശം സംഭവിക്കാൻ കാരണമായത്, അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലേക്ക് നോക്കുന്നത്. അപ്പോൾ ഈ ഡോഡോ പക്ഷി എന്ന് പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഇന്ത്യൻ ഓഷ്യനിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രാവിനത്തിൽപ്പെട്ടൊരു പക്ഷിയാണ്. ഇവയ്ക്ക് പറക്കാനുള്ള കഴിവൊന്നുമില്ല. ഏകദേശം ഒരു 12 മുതൽ 24 കിലോഗ്രാം വരെ ഭാരം വരുന്നവയാണ് ഈ ഡോഡോ പക്ഷികൾ എന്ന് പറയുമ്പോൾ. ഈ 1507 ആ കാലഘട്ടത്തിൽ മൗറീഷ്യസ് ദ്വീപിൽ എത്തിയ പോർച്ചുഗീസ് നാവികർ, അവരിൽ നിന്നുമാണ് ശരിക്കും പറഞ്ഞ് ഈ പക്ഷിയെക്കുറിച്ചിട്ട് ലോകം അറിയണത്. അപ്പോൾ 1790 1800 കാലഘട്ടത്തോടെ, അതായത് കണ്ടുപിടിച്ച് ഏകദേശം 300-350 ആ ഒരു വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ പക്ഷി ലോകത്തു നിന്നും വംശനാശം സംഭവിച്ച് പോവുകയാണ് ഉണ്ടായത്. ഈ പക്ഷിയുടെ പ്രത്യേകത എന്താണെന്ന് വയ്ക്കുകയാണെങ്കിൽ ഇവർക്ക് ഭയങ്കര മാംസളമായിട്ടുള്ള ശരീരമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പറക്കാനുള്ള കഴിവുമില്ല. അതുപോലെ പതിയെ ആ ഒരു ചാടികൾ നടത്താണ് ഇവയ്ക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്ലോ ആയിട്ട് നടക്കുന്നൊരു പക്ഷി ആയതുകൊണ്ട് തന്നെ ഇതിനെ പെട്ടെന്ന് തന്നെ വേട്ടക്കാർക്കിടയിൽ എളുപ്പത്തിൽ പിടിക്കാവുന്ന ഒന്നായിരുന്നു. സോ അങ്ങനെ മനുഷ്യൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് തന്നെ ഈ പക്ഷിക്ക് വംശനാശം വളരെ നേരത്തെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കഥ കൂടി പറയാനുണ്ട്. നമ്മുടെ ഡോഡോ പക്ഷിക്ക് വംശനാശം സംഭവിച്ചതോടുകൂടി വംശനാശം സംഭവിച്ച ഒരു മരത്തിൻ്റെ ഒരു കഥ കൂടിയുണ്ട്. ആ മരത്തിൻ്റെ പേര് കാൽവേറിയ മേജർ എന്ന് പറഞ്ഞതാണ്. ഈ വൃക്ഷം ഇപ്പോൾ ലോകത്ത് വംശനാശം സംഭവിച്ചിട്ടുള്ളൊരു വൃക്ഷമാണ്. ഈ ഡോഡോ പക്ഷിക്ക് വംശനാശം സംഭവിച്ച് വളരെ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ വൃക്ഷത്തിൻ്റെ എണ്ണം ലോകത്ത് വളരെയധികം കുറഞ്ഞു വന്നു എന്നാണ് പറയപ്പെടുന്നത്. 1973 കണക്ക് പ്രകാരം ഈ മരം 13 മാത്രമാണ് മൗറീഷ്യസ് ദ്വീപിലുള്ളൂ എന്നാണ് പറഞ്ഞത്. സോ ഇപ്പോൾ അത് ഏകദേശം മൊത്തത്തിൽ പോയിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡോഡോ പക്ഷി വംശനാശം സംഭവിച്ച് പോയതിന് ശേഷം ഈ വൃക്ഷത്തിൻ്റെ വിത്തുകളൊന്നും തന്നെ മുളച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ വൃക്ഷത്തിൻ്റെ വിത്തുകളെല്ലാം തന്നെ ഡോഡോ പക്ഷിയുടെ ഭക്ഷണമായിരുന്നു. സോ ഡോഡോ പക്ഷി ഈ വിത്തിനെയൊക്കെ ഭക്ഷിച്ച ശേഷം ഇതിൻ്റെ ആമാശയത്തിൽ ചെന്ന് പിന്നീട് ഈ വിത്തിൻ്റെ പുറത്തേക്കൂടെയുള്ള കട്ടിയുള്ള പുറന്തോട് മിനുസമാർന്നതാവുകയും അത് പിന്നീട് വിസർജ്യത്തിലൂടെ പുറത്തു വന്ന് മണ്ണിലെത്തി മുളച്ചിട്ടാണ് ഈ മരം മുളച്ചു വരുന്നത്. സോ ഈ പക്ഷി വംശനാശം സംഭവിച്ചു പോയതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ വിത്തിന് വിത്തിൽ നിന്ന് മറ്റൊരു മരത്തിന് വളർന്നു വരാനുള്ള ആ ഒരു പുറന്തോടിൻ്റെ ആ ഒരു കട്ടി കുറയുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നടക്കാതെയായി. അപ്പോൾ അങ്ങനെ എന്ത് സംഭവിച്ചു, മരത്തിൻ്റെ വിത്ത് മുളയ്ക്കാതെ ആവുകയും ഈ മരത്തിന് വംശനാശം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഡോഡോ പക്ഷീനെ കുറിച്ചിട്ട് നമുക്കിന്ന് പറയാനായിട്ടുള്ളത്. മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം ഇങ്ങനെ ഒരുപാട് ജീവവർഗ്ഗങ്ങൾ വംശനാശം സംഭവിച്ചു പോകുന്നുണ്ട്. അതുപോലെ ഒരു ജീവിവർഗം വംശനാശം സംഭവിച്ചു പോകുമ്പോൾ അതിന് ചുറ്റുപാടും അല്ലെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്ത് മറ്റുള്ള ജീവിവർഗ്ഗങ്ങളും വംശനാശം സംഭവിച്ചു പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് വംശനാശം സംഭവിച്ചു പോയ ജീവികളുണ്ട് നമ്മുടെ ലോകത്തിൽ. അപ്പോൾ നമുക്ക് ചെയ്യാനാവുന്നത് മനുഷ്യൻ്റെ ഇത്തരം ക്രൂരമായ പ്രവൃത്തികളെ നിർത്തിവെക്കുകയാണെങ്കിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.